ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ടു ജാസ്മിൻസ് കുസീൻ. ഇന്ന് നമുക്ക് ചൂരമീൻ അല്ലെങ്കിൽ ട്യൂണ ഫിഷ് അച്ചാർ തയ്യാറാക്കാം. കഴുകി ചെറിയ കഷ്ണങ്ങളാക്കിയ 500 ഗ്രാം മീനിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് 1/4 കപ്പ് നല്ലെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം മീൻ കഷ്ണങ്ങളിട്ട് 2 ഭാഗവും നന്നായി വറുത്തെടുക്കാം. മീനെല്ലാം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ബാക്കി വരുന്ന എണ്ണ വേറൊരു പാനിലേക്ക് മാറ്റി 1 ടേബിൾ സ്പൂൺ എണ്ണ കൂടി കൂടുതൽ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കടുക്, 2-3 ഉണക്കമുളക്, ആവശ്യത്തിന് കരിവേപ്പില ചേർത്ത് ഒന്ന് പൊട്ടിയതിനു ശേഷം 1/2 കപ്പ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും, 1/2 കപ്പ് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും, 3-4 പച്ചമുളകും ചേർത്ത് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി തീ കുറച്ച് വെച്ച് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് വറുത്ത് വെച്ച മീൻ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് വിനീഗർ കൂടി ചേർത്ത് 1-2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം സ്റ്റോർ ചെയ്ത് വെക്കാം. മീനച്ചാർ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.